രാത്രി ആളൊഴിഞ്ഞ നഗരം. നടന്നെത്തിയത് ഒരു കൂറ്റൻ സമുദ്രജീവി. വീഡിയോ നോക്കൂ, ഒന്ന് ഞെട്ടും. രാത്രി ആളൊഴിഞ്ഞ നഗരത്തിലൂടെ നടന്നു നീങ്ങുന്ന കൂറ്റൻ സമുദ്രജീവി. സമൂഹമാധ്യമങ്ങളിൽ വൈറലാവുകയാണ് ഈ വീഡിയോ. തെക്കേ അമേരിക്കയിലെ തീരദേശ നഗരമായ പ്യൂവർട്ടോ സിസ്റ്റൻസിലാണ് തിങ്കളാഴ്ച രാത്രി എലിഫന്റ് സീൽ വിഭാഗത്തിൽപ്പെട്ട സമുദ്രജീവി എത്തിയത്. റോഡിലൂടെ നടക്കുന്ന എലിഫന്റ് സീലിനെ കണ്ട് നഗരവാസികളൊന്ന് അമ്പരന്നു. നിരവധി ആളുകൾ നീർനായയുടെ ദൃശ്യം പകർത്തി സമൂഹമാധ്യമങ്ങളിൽ പങ്കുവയ്ക്കുകയും ചെയ്തു. സമുദ്രതീരത്ത് നിന്നും ദിശ തെറ്റിയെത്തിയതാകാം എന്നാണ് നിഗമനം. ഭയന്നുപോയ എലിഫന്റ് സീലിനെ രക്ഷിക്കാൻ ഉടൻ തന്നെ നേവിയും പോലീസും പ്രദേശവാസികളുമായ എല്ലാവരും ഓടിയെത്തി. എല്ലാവരും ചേർന്ന് എലിഫന്റ് സീലിനെ തിരികെ വെള്ളത്തിലേക്ക് തന്നെ വഴിതിരിച്ചു വിട്ടു. നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മീഡിയ ബ്ലാസ്റ്റേഴ്സ്.